ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു വിക്കുസ് കിച്ചൺ. ഇന്നത്തെ റെസിപ്പി വീട്ടിലെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് അവലും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കാം. വീഡിയോയിലോട്ട് പോവാം. ഇതിന് ഞാൻ അവിലാണ് എടുത്തിരിക്കുന്നത്. അവിൽ നനച്ചിട്ടാണ് എടുത്തത്. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് ഇത് കുറച്ച് കട്ടിയുള്ള അവിലായ കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മിക്സിയിലിട്ടാൽ പൊടിയോ എന്നറിയില്ല. പിന്നെ നൈസായിട്ടുള്ള അവിലാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാനിങ്ങനെ നനച്ചിട്ടെടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നന്നായിട്ട് കുഴയും. ഇത് വേഗം കുഴയും, നന്നായിട്ട് നനഞ്ഞു. ഇതൊരു ഉരുളക്കിഴങ്ങ് ഗ്രൈൻഡ് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ കൂടെ ഇനി പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഒരു പച്ചമുളക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ചില്ലി പ്ലസ് കുറച്ച്, കുരുമുളക് ഒരു നുള്ള് അത്രേ ഉള്ളൂ. പച്ചമുളക് ഇട്ടതാണല്ലോ, അപ്പൊ ഒരു കൂടുതലായി പോവും. പിന്നെ ഉപ്പ് ചേർക്കാം, കുറച്ച് മൈദ. മൈദ ചേർക്കുമ്പോൾ നമ്മൾ കുഴച്ച് നോക്കിയിട്ട് ചേർക്കണം. വെള്ളമൊന്നും ഒഴിക്കാതെ ഇതിൽ തന്നെ കുഴച്ചെടുക്കാൻ പാകത്തിലുള്ള മൈദ ചേർത്താൽ മതി. നമ്മളിതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇപ്പൊ നമ്മുടെ മാവ് കുഴച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാനിതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഉരുളക്കിഴങ്ങിന്റെ വെള്ളത്തിൽ എത്ര മാവ് ചേർത്ത് കറക്റ്റാക്കി എടുക്കാൻ പറ്റുന്ന അത്രയും മാത്രം. ഇനിയിപ്പോൾ ഇത് നമുക്ക്, ഞാൻ സ്റ്റൗ കത്തിച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോഴേക്കും നമുക്കിത് ഒന്ന് പാകപ്പെടുത്തിയെടുക്കാം. ഇത് നമുക്കൊരുണ്ട കട്ട് ചെയ്തെടുക്കാം. ഇത് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണമെങ്കിൽ കുറച്ച് ഓയിൽ കയ്യിൽ തടവിയിട്ട് ചെയ്യാം. ഇതുപോലെ ഉരുളയാക്കി എടുത്തിട്ട് ചുവടെയും കൂടെ കുറച്ച് ഓയിലിടാം. എന്നിട്ടിത് വെച്ചിട്ട് കൈ കൊണ്ട് നീളത്തിൽ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്ത മാവിനെ ഇതുപോലെ നീളത്തിലാക്കി എടുത്തു. ഇതിന് നമുക്കൊരു 3 പീസായി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തു ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാനെല്ലാം ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയിട്ട് നീളത്തിൽ ഇതുപോലെ ആക്കി എടുത്തു. ഇതിപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളത്തിൽ കൂടുതൽ എത്ര മാവിട്ടാലും മതിയാവില്ല. അപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം കഴിഞ്ഞാലും സാരമില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ചുണ്ടാക്കാൻ പോയാലത് കൂടുതലായിട്ട് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ആ മാവിൽ ആ വെള്ളത്തിനനുസരിച്ച് മാവ് ചേർക്കുമ്പോഴേക്ക് ഒരുപാടായി വരും. അതുകൊണ്ട് നോക്കിയിട്ട് ഡ്രൈ ആക്കി എടുക്കുക. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാറ്റി വെക്കുക. ഇപ്പം ഞാനിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടുതലിടണ്ട, ഇത് നീളത്തിലുള്ള കാരണം. പിന്നെ കുറേ എണ്ണ ഒഴിക്കേണ്ടി വരും. ഞാൻ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചുള്ള ഒരു 3 ആക്കി എടുക്കാം പാകത്തിൽ. ഇതിപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് സ്റ്റൗ തീ ഫുള്ളിൽ വെക്കണ്ട, മീഡിയമിൽ വെച്ചിട്ട് മെല്ലെ ആക്കി എടുക്കാം. ക്രിസ്പി ആയിട്ട് വരും. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞങ്ങളെല്ലാം വറുത്ത് കോരി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും, ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. ഞങ്ങളിവിടെ ടൊമാറ്റോ സോസാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ക്രിസ്പിയാണ്, ഇതിനധികം ചിലവൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. താങ്ക് യു.